ജീവിത ലക്ഷ്യം നിന്നാ പ്രാവിനെ വളർത്തണോന്നാണ്. അതല്ല ഞാൻ ചോദിച്ചേ. അതിന് പറഞ്ഞാൽ ഞാൻ ചീത്തറിയില്ലേ? വീട്ടിൽ നിന്ന് സപ്പോർട്ടാണോ നിനക്കൊക്കെ? ആണാ നിനക്കാ? ഫൈൻ, ഓക്കെ. നിനക്ക് എന്താണെന്ന് ആഗ്രഹം? അതെ ഇറങ്ങിടാ ഇറങ്ങിടാ ഇറങ്ങിടാ. ഇത് ഇറങ്ങി ഇത് ഇറങ്ങി നമ്മൾ ഇതേ സമയത്ത് ഒരു പ്രാവിനെ വിട്ടിട്ട് പ്രാവ് പിറ്റേ ദിവസം വെളുപ്പിന് 6 മണി 7 മണിയായിട്ട് പ്രാവ് ഇറങ്ങണില്ല. സിഗ്നലൊക്കെ കൊടുത്തിട്ടും നമ്മളെല്ലാം സിഗ്നലും കൊടുത്തിട്ടും പ്രാവ് ഇറങ്ങണില്ല. എന്റെ പ്രാവ് പിറ്റേ ദിവസം വെളുപ്പിന് 6 മണി 7 മണിക്ക് പ്രാവ് ഇരിക്കണം. പ്രാവ് ഇട്ടേനെ അവിടെ ഇരുത്തോളണം. പിന്നെ ഓഫീസിട്ട് പ്രാവ് എവിടെയും മാറി ഇരിക്കണ്ടോ ഇല്ലെന്നൊക്കെ നമ്മൾ അറിയണം. ഇല്ലാന്ന് തന്നെ ആ പ്രാവ് എവിടെയും പോയിരുന്നിട്ടോ നമ്മൾ പറക്കണേന്നല്ലേ വിചാരിക്കുള്ളൂ. പ്രാവ് വിട്ടേനെ ടൈമിങ്ങിന് വന്നം പ്രാവ് ഇത്ര 1 മണിക്കൂറുണ്ട്. നല്ല മേളിൽ പറക്കണ പ്രാവാണ് 1 മണിക്കൂർ ടൈം കിട്ടും. അല്ലാണ്ട് മീഡിയം ലെവലിൽ പറക്കണ പ്രാവാണ് ഈ അരമണിക്കൂറിൽ പ്രാവിനെ കാണിച്ചു കൊടുത്തില്ലെങ്കിൽ അമ്പയർ പറവ് ക്യാൻസൽ ചെയ്ത് വീട്ടിലോട്ട് പോകും. മനസ്സിലായി? ഇപ്പൊ പ്രാവ് 1 മണിക്കൂറിൽ നമ്മൾ കാണാത്ത പ്രാവാണ് ആ പ്രാവ് നമ്മൾ ട്രെയിനിങ്ങിന് മാറ്റും. എന്നിട്ട് അടുത്ത പ്രാവിനെ കയറ്റും.